അവിടുന്ന് വലിച്ചു പോടെ എത്തിയടോ അടിച്ചു സാധ്യമേ ഇവിടെ വന്ന് വീണ് ആ നാരാണ് ഹായ് സൈക്കോ ആംഗ്ലറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. അപ്പൊ എന്റെ പേര് നിസ അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്നേക്ഹെഡ് ഫിഷിംഗ് വീഡിയോ ആണ് കേട്ടോ. അതായത് ചേർമീനെ പിടിക്കുന്ന വീഡിയോ, സോറി ചേർമീനെ പിടിക്കുന്ന വീഡിയോ, ചേറാൻ എന്നൊക്കെ പറയും. അപ്പൊ നമ്മളെ കൂടെ നമ്മുടെ എന്റെ മോനിൽ നിന്ന് മൊയ്തീൻ ഉണ്ട്, പിന്നെ അതുപോലെ നമ്മളെ കഴിഞ്ഞ വാള പിടിക്കുന്നതിൽ കണ്ടിട്ടുള്ള ആൾക്കാരട്ടോ, കമറൊക്കെ ഉണ്ട്, ബാബു ഉണ്ട്, ഹരിയുണ്ട്. ഹരിന്റെ നാടാണ്, അപ്പൊ അരിന്റെ അടുത്തേക്കാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ വീഡിയോ നമുക്ക് വാളൊക്കെ അരിക്ക് കിട്ടുന്ന വീഡിയോ ഒക്കെ അതിനകത്ത് കിട്ടുന്നുണ്ടായിരുന്നേ. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ആണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നത്. കാരണം ഇത് നമ്മുടെ ലൈഫിൽ ഒരു കഴിഞ്ഞ ഒരു വർഷം മുന്നേ നമ്മൾ ഒരുപാട് ട്രൈ ചെയ്ത വീഡിയോസ് ഒക്കെ നമ്മുടെ ചാനലിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രാവശ്യം ഫസ്റ്റ് ആയിട്ട് സ്നേക്ഹെഡ് ഫിഷിംഗ് ഇറങ്ങുന്നത്. ഫസ്റ്റ് ദിവസം തന്നെ മൂന്നാമത്തെ കാശ് നമുക്ക് മീൻ അടിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ആണ്. അപ്പൊ എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നത്, ഇഷ്ടപ്പെട്ട തീർച്ചയായും വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാരെ ഷെയർ ചെയ്യുന്നുണ്ട്. വലിയൊരു അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പം രാവിലെ തന്നെ ഇത് നമ്മൾ നമ്മുടെ ചാനലിനകത്ത് അത്രമാത്രം നമ്മൾ വീഡിയോ ചെയ്യാത്തൊരു സാധനം കേട്ടാ. ഇപ്രാവശ്യം കൂടുതൽ നമ്മൾ ഫ്രഷ് വാട്ടറിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. സ്നേക്ഹെഡ് ഫിഷിങ്ങിന് ഇറങ്ങിക്കാൻ കയ്യിലൊക്കെ ചെരുപ്പൊക്കെ കയ്യിലെടുത്തിട്ട് ചളിയിലൂടെ കുറച്ച് ഇങ്ങനെ നടക്കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്പോട്ടിൽ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കണ്ട. ഇനി കാസ്റ്റിംഗ് തുടങ്ങാം. ഹായ്, അപ്പോൾ അതെ എല്ലാവരും കാസ്റ്റിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഒരു സ്ട്രൈക്ക് കിട്ടി അവിടെ മിസ്സായി. നമ്മളിപ്പോൾ ക്യാമറ ഒന്ന് ഹെഡിൽ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ടാ. അപ്പോൾ ഇന്ന് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്ന് കഴിഞ്ഞാൽ ലുക്കാനയുടെ നോവ ജൂനിയർ ജെയർ. അപ്പോൾ ഈ ഒരു കളറാണ് നമ്മളിന്ന് യൂസ് ചെയ്യുന്നത്. എന്താ പറയുക, ഒരുപാട് ടൈം നമ്മൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും വലിയ ഒരു ഇതില്ല അതിന്. നമുക്ക് അത്ര മീൻ കിട്ടിയിട്ടില്ല. എന്താ പറയുക, ഒരുപാട് ടൈം ഇറങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം, എന്തെങ്കിലും തരത്തിൽ ലക്ക് ഉണ്ടോ എന്നുള്ളത് ഇന്നറിയാം. ഞാൻ നോക്കണം. ഫസ്റ്റ് ചേർത്ത് തന്നെ ചീറ്റി പോയി. നമ്മളെ കമറാക്ക് വിളിച്ചിട്ടുണ്ട്. അങ്ങോട്ട് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാല് ഇങ്ങോട്ട് അവിടെ നിന്ന് സൂര്യൻ ഉദിച്ചു വരുന്നോണ്ട് ക്യാമറ വിഷ്വൽസ് അത്രമാത്രം ക്ലിയർ ആവില്ല. പക്ഷേ ക്രോസ് ആയി പോവും എല്ലായിടത്തും കൂടി. ചാലാണ് അല്ലേ? ഇല്ല, ഈ ചാല് മനസ്സിലെപ്പോഴും ചിന്തിക്കുന്നുണ്ട്. രണ്ട് സെക്കൻഡ് ഒരു സെക്കൻഡ് കൂടാണല്ലേ. ആ ഒരു കുപ്പിയാണ് അത് കൂടാൻ കേട്ടോ. അതിന്റെ അപ്പത്ത് കറി ഞാൻ ഒമ്പതടി തന്നെ എടുക്കാൻ തരും. സൗണ്ട്
അടിപൊളി മസ്റ്റ് മീന്. എപ്പൊ പറഞ്ഞിട്ടുള്ളൂ രണ്ടാമത്തെ മൂന്നാമത്തെ ആർക്കും മീൻ കിട്ടിയില്ല, എനിക്ക് സങ്കടമില്ല. മസ്റ്റ് മീൻ ഇട്ടോ ജീവിതത്തിൽ ആദ്യ മീന്. ഇതിന് ഫുള്ള് കടപ്പാട് കവറാക്കിയിട്ട് നമ്മള് ഫ്രഷ് വാട്ടറിൽ പിടിക്കാൻ പോയെടുത്തോളം ഒരേട്ടം നമ്മളെ സംശയം ഉണ്ടായിട്ട് നമ്മള് റോഹ് കിട്ടി. അതെ, ഒരു ചേറാന് കഴിഞ്ഞ ഇടയില് വാള താമൃതി ഹാപ്പി. അപ്പോ നല്ല ആക്ടിവിറ്റി ഉണ്ട്, സൈലന്റ് ആയിട്ട് നിന്ന് കാസ്റ്റ് ചെയ്യാൻ പോകണേ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് കാസ്റ്റിംഗ് തുടരാം കേട്ടോ, ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചുതരാം. അപ്പൊ അതെ, വന്നിട്ട് മൂന്നേ മൂന്നേ എറിഞ്ഞിട്ടുള്ളൂ. കയറി മുതലാണ്ടില്ലേ, നല്ല അടിപൊളി സൈസ് ചേറാനിട്ടാ. നമ്മുടെ വീഡിയോയിൽ ഇതുവരെ നമ്മൾ പിടിച്ചത് വീഡിയോ ചെയ്തിട്ടില്ല. നമുക്ക് ഒപ്പമുള്ള ഷീനുവിനും കമറാവും കിട്ടിയിട്ടുള്ള കഴിഞ്ഞ വർഷം നമ്മൾ ഇറങ്ങിയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്കിത് ഇവിടെ നമ്മൾ ആദ്യമായിട്ട് വരികയാണ്. മൂന്നാമത്തെ ഏർത്താനെ നമുക്ക് മീൻ അടിച്ചിട്ടുണ്ട്. എൻ്റെ വായഞ്ച അടിച്ച ഫ്രോഗ് ഇതിനകത്തുണ്ട്, കാണിച്ചിട്ടോ. ഒരു മിനിറ്റ്, നല്ല അകത്ത് കയറിയിരുന്നുണ്ട്. വായ തുറന്ന് നോ, ജൂനിയറാണേ ജാറ്. അടിപൊളി കേട്ടോ സെറ്റ്. നമുക്ക് എന്തായാലും അതിൻ്റെ ഉക്ക് ഒന്ന് റിമൂവ് ചെയ്തോക്കെ. അപ്പോൾ എന്തായാലും ഉക്ക് ഉക്ക് നമുക്കൊന്ന് റിമൂവ് ചെയ്യാം. കൈയിട്ട് എടുക്കണില്ല, ഡേഞ്ചറാണ്. ഓ, നല്ലൊരു എട്ടി അടിച്ചല്ലോ. എവിടെയാ ഉക്ക്? എവിടെയാണ് കുടുങ്ങിക്കണോ? ഓക്കെ, എന്താ അവിടെ ഈ മേലെ കെടുക്കണല്ലേ. അടിപൊളി കാണിച്ച ഫ്രോ കാണിച്ചേ പേട സാധനം കേട്ടോ. ലുക്കാനയുടെ നോവ ജൂനിയർ. എന്തായാലും ഹാപ്പി, ഇനി മീനൊന്നും നമുക്ക് കാണിച്ചേ. അപ്പൊ ഇതേ നമ്മള ആദ്യ ചേറാൻട്ടാ, ലൈഫിൽ ആദ്യ ചേറാനാണ്. കുറേ സ്ട്രൈക്ക് കിട്ടി മിസ്സായിട്ടുണ്ടെങ്കിലും നമുക്കൊരു അടിപൊളി സൈസ് ചേറാൻ കയറിക്കും. അപ്പോൾ അവിടെ നിന്ന് കാസ്റ്റ് ചെയ്യുന്നുണ്ട്, അധികം ഒച്ചും പേളൊന്നും ഉണ്ടാക്കുന്നില്ല. ഇനി നമുക്ക് കാസ്റ്റ് ചെയ്തൊക്കെ വന്നിട്ട് അധികം സമയം ആയിട്ടില്ല കേട്ടോ, കയറി മുതലാണേ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് കാസ്റ്റ് ചെയ്തോക്കെ. ഓക്കെ, ആ റേഞ്ചിലൊരു മീൻ പിട്ടിന്നു, അവിടെ ഒരു മീൻ പിട്ടി കയറി അങ്ങോട്ട് രണ്ടാം കൂടി. അപ്പോൾ നമ്മൾ രണ്ടാമത് ഇനിയും കാസ്റ്റ് ചെയ്യാൻ പോകണം. നമുക്ക് നല്ല കുഴപ്പമില്ലാത്ത സൈസ് ഒരു ചേർമീൻ കിട്ടി. ഇനി നമ്മൾ ഇനിയും കാസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ടിച്ചിന്റെ പ്രൈഡ് തന്നെയാണ്. അവിടെ പറ്റിയല്ലോ, അവിടെക്കോ മളക്കുണ്ട് കേട്ടോ. നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട് മീൻ വെട്ടുന്നതിന്റെ. ആക്ടിവിറ്റി നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഈ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന റോഡ് എന്ന് പറയുന്നത് ലുക്കാനയുടെ തക്കുകാന റെഡ് ഫുജിഗേഡ് വരുന്ന ഒരു 8 ഫീറ്റ് റോഡാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള റീൽ എന്ന് പറയുന്നത് ലുക്കാനയുടെ തന്നെ ബ്ലാക്ക് കാർബൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റീലാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ ബ്രൈഡ് വരുന്നത് ടെറി എന്ന് പറഞ്ഞ കമ്പനിയുടെ ബ്രൈഡും. കഴിഞ്ഞ വാളനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കറിയില്ല, നമ്മൾ വീഡിയോ സ്ഥിരം കാണുന്നവരാണെങ്കിൽ കഴിഞ്ഞ വാളവേട്ടൊക്കെ നട്ടപ്പോൾ അതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന സെയിം ആ ഒരു റീൽ തന്നെയാണ്. റോഡ് നമ്മൾ കൊമോഡോ എന്നിട്ടുള്ള റോഡാണ് അന്ന് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ സ്നേക്കഡ് ആയതുകൊണ്ട് തന്നെ നമ്മളൊരു 8 ഫീറ്റ് റോഡാണ് ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്തത്. അതും ലുക്കാനയുടെ താക്കുകാന റെഡ് എന്ന് പറയുന്ന ഈ ഒരു മോഡൽ. കാറ്റ അവിടുന്നല്ലേ, ഇതിലും മീനില്ല. സെയിം ജൂനിയർ, ആ ഇത് ജൂനിയറാണ്, ഇതിൻ്റെ ബിഗ് ആൾ തന്നെ നോ ജൂനിയർ. അതിൻ്റെ വാലുള്ള ടൈപ്പ്, നിങ്ങളുടെ സ്പിന്നർ അല്ലേ പോയതാ? സെയിം, അപ്പം ഇതാ സെയിം സെയിം ജൂനിയർ. ആ നിങ്ങളത് ബിഗ്, ഇതിൻ്റെ ജൂനിയർ. ആ സൈസ്
പോയി താതിരിയ എന്തോ ഒന്ന് സംഭവിച്ചു. റീലിന്റെ ആൻഡിലോ പണി കിട്ടിയോ? ഇല്ലല്ലോ. സൈസ് നല്ല കൊടുക്കലെടുത്തേക്കണ്. ആ അവിടുന്ന് കൊണ്ടുവന്ന് കൊറച്ച് ടൈം എടുത്തിട്ട് ഉക്കപ്പ കൊടുത്ത് പൊളിഞ്ഞാണ് തോന്നുന്നുണ്ട്. കാരണം മീൻ സൈസ് ഉണ്ട്, ഇപ്പൊ കിട്ടിയതിന് സൈസ് ഉണ്ട്. ആ ഇപ്പൊ കിട്ടിയാലും സൈസ് ഉണ്ട്. ഭാഗ്യമില്ല കേട്ടാ, രണ്ടാമത് മീനടിച്ച് മിസ്സായി പോയി. കരക്ക കൊണ്ടുവന്ന് ഏകദേശം അടുത്തുവരെ കൊണ്ടുവന്ന് അടിച്ച് യോഗയില്ലാൻ വേണ്ടി ആ പായങ്ങ് മടിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ റീലിന് ഭയങ്കരമായിട്ട് സൗണ്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോ നമ്മൾ ആ റീല് മാറ്റി നമ്മുടെ സാൾട്ട് ഓർമ്മ റിട്ടേൺ കേട്ടോ. ഇതിൽ ബ്രൈഡ് കുറച്ച് കനം കൂടുതലാണ്, മറ്റേ നമ്മൾ അതിന് കണക്കാക്കിയ ബ്രൈഡ് കയറ്റിയത്. അപ്പോ ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ബാക്കിയുള്ളൊരിത് അവിടെ നിന്ന് കാസ്റ്റിംഗിലാണ്. നല്ല ആ ഒരു മിസ് ഇതൊക്കെ കണ്ടില്ലേ, നല്ല ഹെവി മീനാ മിസ്സായത്. അപ്പൊ എന്തായാലും ഇത് വെച്ചിട്ട് നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കട്ടാ. അപ്പൊ നമ്മൾ ഇനിയും നോവ ജൂനിയർ തന്നെ യൂസ് ചെയ്യാൻ പോകുന്ന ഈ ഒരു കളറാണ് കാണുന്നുണ്ട്. ഈ ഒരു കളറ് ഓക്കെ. അതിലാകത്ത് നമുക്ക് രണ്ട് സ്ട്രൈക്ക് കിട്ടി, അതിൽ ഒന്ന് കയറി, ഒന്ന് നല്ല ഹെവി ആയിരുന്നു, മിസ്സായി പോയി. അതിൽ റീല് ചെറിയ പണിയാണ്, സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പണിയാണ്. അപ്പോൾ അത് നമ്മൾ ആ ഫ്രോഗ് കമറാക്കാനെ കൊണ്ട് യൂസ് ചെയ്യിപ്പിക്കുകയാണ്. ഇനി നമുക്ക് ഇതിമോ വല്ലതും കയറുന്നുണ്ടോ നോക്കട്ടെ. ഈ ഒരു കളർ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഭാഗമാണ്. അപ്പോൾ ഫ്രോഗ് കുടുങ്ങിയപ്പോൾ ഇറങ്ങേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ കാര്യമായിട്ടൊന്നും സ്ട്രൈക്കൊന്നും കിട്ടിയില്ല. നമ്മൾ അവിടുന്ന് കുറച്ചും കൂടി ഇപ്പുറത്ത് സ്പോട്ട് അങ്ങോട്ട് നടന്നുകൊണ്ട് കേട്ടോ. ഏ നമുക്ക് കിട്ടിയ മീൻ ഇവിടെ ഉണ്ട്, രണ്ടെണ്ണം അടിച്ച് ഭാഗ്യമില്ലാന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആ ഒരെണ്ണം പണിയാക്കി പോയി, മിസ്സായി പോയി, തൊട്ടടുത്തൊരു വന്നു. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഫിഷിംഗ് സ്റ്റോപ്പ് ചെയ്തിട്ടാ. പിന്നെ കാര്യമായിട്ട് ഒന്നും കിട്ടില്ല, ഭയങ്കര വെയിലായി. നമ്മൾ ഏകദേശം ഒരു 10 മണി വരെ നിന്ന് കാസ്റ്റ് ചെയ്ത് ഓക്കെ. അപ്പൊ എന്തായാലും നമ്മൾ ഹാപ്പിയാണ്, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നമുക്ക് മീൻ കയറിയത്. കാരണം ഒരുപാട് ട്രൈ ചെയ്തിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഓരോ ഏത് ഫിഷിംഗ് ആണെങ്കിലും നമ്മളുടെ ആയിട്ടുള്ള റിസ്ക് എടുത്തു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് മീൻ കിട്ടും. നമ്മളുടെ എന്താ പറയുക, ഒരുപാട് ട്രൈ ചെയ്തതിന് ശേഷമാണ് എനിക്കൊക്കെ ഈ ഒരു മീൻ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള നല്ല അടിപൊളി ഫിഷിംഗ് വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ഓക്കെ.